ഇതെൻ്റെ വീടിൻ്റെ താഴെ ഭാഗം, അതായത് ഇറങ്ങുന്ന ഭാഗമാണ്, അതായത് നടന്ന് റോഡിലേക്ക് പോകുന്ന ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ താഴെ ഭാഗം എല്ലാം അയ്യൊക്കെയാണ്, റബ്ബറും തോട്ടമൊക്കെയാണ്. അപ്പോൾ ഇവിടെ വെള്ളം കയറിയാണ്. രാവിലെ ഇത്രയൊന്നും ഇല്ലായിരുന്നു, വൈകുന്നേരം ആയ സമയത്ത് ഒരുപാട് വെള്ളം കയറിയ ഒരവസ്ഥയാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഇത്രയും വെള്ളം കയറി, നല്ല കലക്ക വെള്ളമാണ്, നല്ല ചുമ ചുമന്ന കലക്ക വെള്ളമാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും, അപ്പം ഒറ്റ ഒരു ദിവസം കൊണ്ടാണ് ഇത്രയും വെള്ളം കയറിയത്. അപ്പം ഉരുൾപൊട്ടലും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന പറഞ്ഞപ്പോൾ വെള്ളം കയറിയതാണ്. അപ്പം നമ്മുടെ ഈ ആറെന്ന് പറയുന്ന അച്ചൻകോവിലാറാണ്. അപ്പോൾ അച്ചൻകോവിലാറിപ്പം ഒരുപാട് വെള്ളം ഉയരത്തിലാണെന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്രയും വെള്ളം, അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ സൈഡിൽ ഇപ്പോൾ എൻ്റെ വീട് കണ്ടല്ലോ, അതാണ് എൻ്റെ വീട്. അപ്പോൾ ഈ മഴ ഇനി ഫുൾ വെള്ളം ആവുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. രാത്രി ആകുമ്പോഴത്തേനും നമുക്ക് ഏതൊരു സാഹചര്യമാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ എന്താണ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. രാവിലെ തൊട്ടേ നമുക്ക് ഇത്രയും പ്രശ്നങ്ങളാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ നമുക്ക് രണ്ട് റോഡുണ്ട്, മെയിൻ റോഡിലേക്ക് പോകുന്ന രണ്ട് വഴിയുണ്ട്. അവിടെല്ലാം വെള്ളം കയറിയെന്നൊക്കെ പറയുന്ന കേട്ടു, നമുക്ക് അറിയത്തില്ല. അവിടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇപ്പുറത്തെ റോഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് എൻ്റെ വീട് കാണാൻ പറ്റും. വെള്ളം നല്ല ഉയർച്ചയിലായിട്ടാണ് കളർന്നിരിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതാണ് എൻ്റെ വീട്. അപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറി നല്ലതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വഴിയെ ഞാൻ എല്ലാം കാണിച്ചു തരാം. അപ്പം എൻ്റെ അടുത്തൊരു ചേച്ചിയുണ്ട്, ഞാനും ചേച്ചിയോടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന റോഡിൻ്റെ താഴെ ചെറിയ എടുക്കുന്നുണ്ട്, അവിടെയും വെള്ളം കയറിയിട്ടുണ്ടേ. പിന്നെ അവിടെ ദൂരെയും നിങ്ങൾക്ക് കാണാം വള്ളം വരുന്ന കണ്ടോ, വള്ളക്കാർ മീൻ പിടിക്കാനായിട്ട് വരുന്നുണ്ട്, വലയിടാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു വല ഇട്ടതിന് ശേഷം ചിലപ്പോൾ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ ആകുമ്പോൾ വല എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതിടാൻ വേണ്ടിയാണ് അവർ വരുന്നത്. അപ്പോൾ വെള്ളം കയറുന്ന സമയത്തൊക്കെ വള്ളംകാർ വരും. ഇത്രയും പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്ക് ഈ വട്ടമൊക്കെയാണ് ഇത്രയും വെള്ളമൊക്കെ കയറുന്നത്. അപ്പോൾ കഴിഞ്ഞതിൻ്റെ 2 വർഷം മുമ്പ് വെള്ളപ്പൊക്കം വന്ന സമയത്ത് നമ്മുടെ വീടൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. വീടൊക്കെ പകുതി മുക്കാലും നിലയില്ലാത്ത വെള്ളമായിരുന്നു. നല്ലതായിട്ട് വീടൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഈ വട്ടം അങ്ങനെ ഒരു അവസ്ഥ വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. അതാണ് അപ്പം വള്ളക്കാർ വന്ന് വലയിടുന്നുണ്ട് അവിടെ. അപ്പം ഞാൻ പാത്തിരുന്നാണ് വീട് ഇരുന്ന്, അവർ കണ്ടെങ്കിൽ ചിലപ്പോൾ വഴക്ക് പറഞ്ഞാൽ അറിയത്തില്ലായിരിക്കും, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ പാത്ത ആ ഇടവഴി കൂടെയാണ് വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് അവിടെ നിന്നാൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കണ്ടില്ലേ 3 പേരുണ്ട്. അപ്പം 3 പേരുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരാളെ നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ കണ്ടില്ലേ, വലയിടുന്നത് കണ്ടില്ലേ. അപ്പോൾ അവർ വലയിടുകയാണ്. അപ്പം ഞാനൊക്കെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവർ വലയിടുകയാണ്, അവിടുന്ന് ഇട്ടിട്ട് വരുവാണ് വല. അപ്പം മീനെ കിട്ടുമല്ലോ എന്നറിയത്തില്ല. കഴിഞ്ഞ വെള്ളമുള്ള സമയത്ത് അന്ന് ഇത്രയും ഇല്ലായിരുന്നു, താഴെ കണ്ടത്തിലൊക്കെ ഉള്ളായിരുന്നു വെള്ളം. സമയത്തൊക്കെ അവർക്ക് മീനെ കിട്ടിയിരുന്നു, ഈ വട്ടം അറിയത്തില്ല. അപ്പോൾ ഞാൻ സൈഡിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അവർ കണ്ടായിരുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഇനിയും കണ്ടോ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ച് കണ്ടു. പക്ഷേ ഒന്നും മിണ്ടിയില്ല, എന്നാലും പറയാനൊക്കത്തില്ല. കുറേ നേരം കൊണ്ട് ഞാനിങ്ങനെ ഫോൺ പിടിച്ചിരിക്കുന്നത് അവരെ ഇടയ്ക്കൂടെ കണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും പറയുന്ന കരുതിയിട്ടാണ് ഞാൻ മാറി നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു അവർ വള്ളമൊക്കെ വള്ളക്കാർ വരുന്നതും അവർ വലയിടുന്നതൊക്കെ കാണിക്കാമെന്ന് കരുതി, അതാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇനി ഇവർ ഇട്ടിട്ട് ഇങ്ങനെ പോകും. ദൂരേന്ന് വരുന്നതാണ് അവർ, കുരമ്പാല എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്ന ഞാൻ തോന്നുന്നു. അപ്പം അവർക്ക് അവിടുന്ന് വരുന്നവരാണ് തോന്നുന്നു. അവിടെ ഫുൾ വെള്ളമാണ്, ഇതിൻ്റെ അപ്പുറത്ത് തോടൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളെ മാവരപ്പാറ കാണിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ട്, കണ്ടവും തോടും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വെള്ളമൊക്കെ വന്നതാണ് നമുക്ക് ഇത്രയും ഇതായത്. ഉരുൾപൊട്ടലും പിന്നെ ഡാമൊക്കെ തുറന്നുവിടും, എന്തെങ്കിലും അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുവാണെങ്കിൽ പിന്നെ മഴ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ളത്. മാറി താമസിക്കേണ്ടി വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെയൊരു സാഹചര്യമാണ് അപ്പോൾ ഇവിടെ. ഞങ്ങളൊരു കുറച്ച് വീട്ടുകാരുണ്ട്. അപ്പം 2 സൈഡും കണ്ടമാണ്, ചെറിയ തോടും ഒക്കെയുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പോകുന്ന 2 വഴിയും കണ്ടം ഏരിയയാണ്. അപ്പോൾ വെള്ളം കയറുമ്പോൾ റോഡ് ഫുൾ വെള്ളം കയറും. അപ്പോൾ നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടില്ലേ വള്ളക്കാർ, ഞാൻ സൂം ചെയ്ത് കാണിക്കാം നിങ്ങളെ. കണ്ടില്ലേ അവരുടെ കയ്യിൽ ഇനിയും വല ഇരിപ്പുണ്ട്. അപ്പോൾ അവർ ഇവിടെ നിന്നെല്ലാം സൈഡിൽ നിന്നിട്ടിട്ട് പോവാണ്. അവരിനി അടുത്ത സൈഡിലേക്ക് പോവാണ്. കണ്ടല്ലേ അവർ വള്ളം ചരിച്ച് വേറെ സൈഡിലേക്ക് ഇടാൻ പോവാണ്. ഞങ്ങളുടെ അങ്ങോട്ടാണെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഞങ്ങളുടെ അങ്ങോട്ടാണ് വന്നത്. ഞങ്ങളുടെ ആ താഴത്തെ ആ കുഞ്ഞ് ആ മരത്തിൻ്റെ അവിടെ വന്ന് കെട്ടിയിട്ട് അവർ പോകുന്നു. അവിടെ നിന്ന് കെട്ടി അവർ നേരെ ലെവലിൽ ഇടാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് സൈഡിൽ എൻ്റെ വീട് കാണാമല്ലോ, അതാണ് നമ്മുടെ വീട്. അപ്പോൾ തിരിച്ചവരത് കഴിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. വല ഇട്ടതിന് ശേഷം അങ്ങനെ പോവുകയാണ്, അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. ഇനിയും ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ വഴി ആണ്, റോഡ് സൈഡ്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം, നമുക്കിനി അങ്ങോട്ട് പോവാം. അപ്പോൾ ഞാൻ പകുതി വരെ വന്ന് ഞാൻ പകുതി കട്ട് ചെയ്ത് കളഞ്ഞാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാടുണ്ട് റോഡ് അപ്പോൾ നടന്നു വരുന്നത്.
അപ്പം ഞാനിപ്പോൾ കോളേജിൽ പോകുന്ന വഴിയായിരുന്നു ഇത്. ഈ സ്ഥലം പോകുന്ന വഴി മണ്ണാകടം എന്ന് പറയുക ആ ഏരിയ ആണ്. അപ്പോൾ ആ റബ്ബറന്തോട്ടം എല്ലാം വെള്ളം കയറി, രാവിലെ ഒന്നും വെള്ളമില്ലായിരുന്നു. ഈ സമയത്ത് നോക്കിയപ്പോൾ നല്ല വെള്ളം കയറിയിരിക്കുന്ന ഒരവസ്ഥയാണ്. നാളെ രാവിലെ ആകുമ്പോഴത്തേനും ഈ റോഡൊക്കെ ഫുൾ വെള്ളമാകുമായിരിക്കും, അറിയത്തില്ല. വെള്ളം കയറിയെന്ന് പറയുന്നത് നമുക്ക് ആ റോഡും കൂടെ ഒന്ന് കാണണം. ഞാൻ ഇത്രയും ദിവസം കോളേജിലൊക്കെ പോയിരുന്ന വഴിയാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് മണ്ണാകടം. നീ പോകുന്ന റൂട്ടെന്ന് പറയുന്നത് മണ്ണാകടമാണ്. അപ്പം നമുക്കിനി വെള്ളം പോയി കണ്ടിട്ട് വരാം. അപ്പം ഞാനിങ്ങനെ നടന്ന് പോകണം. അപ്പോൾ ഇവിടുന്ന് മെയിൻ റോഡിൽ ചെല്ലണമെങ്കിൽ 2 കിലോമീറ്റർ ആണ്. അപ്പോൾ ഈ പോകുന്ന വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ രണ്ട് സൈഡും കണ്ടതാണ്. അവിടെ ഒരു ചെറിയ തോടുണ്ട്. അപ്പോൾ വെള്ളം കയറി നിരന്നിരിക്കേണ്ട നമുക്ക് തോടൊന്നും കാണാൻ പറ്റത്തില്ല. നമുക്ക് വഴി ഏതാ, തോട് ഏതാ, കണ്ടതെന്നൊന്നും പറ്റത്തില്ല. കാരണം പായലെല്ലാം കൂടെ അടിഞ്ഞുകൂടി ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അല്ല, വെള്ളം കയറി നമുക്ക് പോകാൻ പറ്റാത്ത ഒരു സൈഡ്, അങ്ങനെ ബ്ലോക്ക് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇത്. ഇനി അടുത്ത റോഡും ഇങ്ങനെയാണെന്ന് പറയുന്നത് കേട്ടോ, അതറിയത്തില്ല. അതും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമുക്കിനി അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടു, ഈ ഭാഗം എല്ലാം വെള്ളം കയറി. അതിൻ്റെ അപ്പുറത്തൊരു അമ്പലമൊക്കെ ഉണ്ട്, അതെല്ലാം വെള്ളം കയറിയിട്ടുള്ളൊരവസ്ഥയാണ്. ഇനി ഞാൻ നിങ്ങളെ നമ്മുടെ സൈഡിൽ ഞാൻ തിരിച്ചു അപ്പുറത്തെ റോഡിൽ കൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ തിരിച്ചു വന്നു. തിരിച്ച് ഞാനിനി നേരെ നിങ്ങളെ വേറെ റോഡ് കാണിച്ചു തരാം. ആ റോഡും, രണ്ട് റോഡുണ്ട്. ഒരു റോഡ് ഇപ്പം ബ്ലോക്ക് ആയിട്ടാണ്, അപ്പോൾ നമുക്കിനി പോകാൻ പറ്റത്തില്ല. വേറൊരു റോഡും ഉണ്ട്, അവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ ഒട്ടും പോകാൻ പറ്റത്തില്ല. നമ്മൾ എങ്ങും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ ഇതാണ് വേറൊരു റോഡ്. ഈ പോകുന്ന റോഡും സെയിം 2 കിലോമീറ്റർ തന്നെയാണ്. വായനശാല എന്ന് പറയും, മുട്ടം വായനശാല എന്ന് പറയും. അപ്പോൾ ആ ഭാഗത്തോട്ടാണ് നമ്മളിനിയും പോകുന്നത്. ഇവിടുന്ന് കുറച്ച് നടക്കണം. അപ്പോൾ ഞാൻ റോഡുകളൊക്കെ ഒത്തിരി ഒരുപാടൊന്നും കാണിക്കുന്നില്ല. എല്ലാം കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് നടക്കണം. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടാണ് വെള്ളം കാണാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് അവിടെ കാണാൻ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതും കൂടെ ഒന്ന് പോയി കാണാം. നിങ്ങളെ കൂടെ ഒന്ന് വീഡിയോ ഒക്കെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതുപോലുള്ള നമ്മളറിയാത്ത ഒരുപാട് സ്ഥലങ്ങളിൽ ചിലപ്പോൾ വെള്ളവും വീട്ടിൽ വെള്ളം കയറും, റോഡിലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളവർ കാണും, നമ്മളറിയുന്നില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ നമുക്ക് അറിയാനായിട്ട് പറ്റും ആരൊക്കെ ഏതൊക്കെ പ്രശ്നത്തിലാണെന്നുള്ളത്. കാരണം ഈ ഒരു വെള്ളപ്പൊക്കം വന്നു കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ, വെള്ളപ്പൊക്കം വന്ന സമയത്ത് എന്തുമാത്രം ബുദ്ധിമുട്ട് നമ്മൾ നേരിടേണ്ടി വന്നാൽ നമുക്കറിയാമല്ലോ. അപ്പോൾ അതുപോലൊരു സാഹചര്യം വരുത്തില്ല, എന്നാലും നമുക്കൊരു കരുതൽ എപ്പോഴും വേണം. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സേഫ് ആയിട്ടിരിക്കണം. നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ റോഡൊക്കെ വെള്ളം കയറിയൊരവസ്ഥയാണ്. നമ്മൾ രണ്ടാമത്തെ റോഡിൻ്റെ അവിടെ പോവുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ ഒരു കുരിശുമൂടുണ്ട്, ഈ സൈഡിലൊരു കുരിശുമൂടുണ്ട്. പിന്നെ നേരെ പോകുന്ന ഭാഗം കോളനി ഭാഗമാണ്. പിന്നെ ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് വേണം നമുക്കിനി പോകാൻ. അവിടെയാണ് നമ്മുടെ. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം വെള്ളം എത്രമാത്രം ഉണ്ടെന്നുള്ളത് അറിയാം. അവിടെ സൈഡെല്ലാം, റോഡിൻ്റെ സൈഡെല്ലാം പൊട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു കാറ് സൈഡിൽ കൂടെ വരുന്നുണ്ട്, പണിയാവോ എന്നറിയത്തില്ല. ആഹാ, വെള്ളം തെറിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സൈഡെല്ലാം തന്നെ വെള്ളമായി, ചെറിയ ചെറിയ ഒരു കുഴി പോലൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. റോഡിൻ്റെ സൈഡൊക്കെ പൊട്ടി, അതൊരു പ്രശ്നമാണ്. പിന്നെ എന്താണ്, നമ്മളിനി ഇച്ചിരി കൂടെ പോകണം. നമുക്ക് അവിടെ ആൾക്കാരൊക്കെ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്ന കേട്ടു. അപ്പോൾ അവിടെ പോകുമ്പോൾ അറിയാം പോകാൻ പറ്റുമോ ഇല്ല എന്നുള്ളത്. അപ്പോൾ നമുക്കിനി എങ്ങും പോകാൻ പറ്റത്തില്ല. നമ്മൾ കുറച്ച് വീട്ടുകാരൊക്കെ ഉണ്ട് ഈ സൈഡിൽ. നമുക്ക് കുറച്ച് ഞങ്ങളുടെ ആ ഏരിയയിൽ കുറച്ച് വീട്ടുകാരുള്ളൂ. ഞാൻ ഇപ്പോൾ വന്ന റോഡിലവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോകാനൊന്നും നമുക്ക് പുറത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അപ്പോൾ നമുക്കിനി നോക്കാം അവിടെ ചെന്നിട്ട് വെള്ളം എത്രമാത്രം ഉണ്ടെന്ന്. അതിന് ഇച്ചിരി കൂടെ നമ്മൾ നടക്കണം. അപ്പം നമുക്ക് അവിടെ ചില അതിൻ്റെ ഭാഗം കല്ലുവരമ്പെന്ന് പറയും. അവിടെ രണ്ട് സൈഡും കണ്ടമാണ്. അപ്പോൾ അവിടെ വെള്ളം കയറിയെന്നൊക്കെ പറയുന്നു. അവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ റോഡ് മുങ്ങും. സെയിം അവസ്ഥ തന്നെയാണ്, മണ്ണാടവ് നമ്മൾ കാണിച്ച പോലെയാണ്. അതിൻ്റെ അപ്പുറമൊക്കെ വെള്ളമൊക്കെ കയറും. അവിടെയൊക്കെ വീടൊക്കെ മുങ്ങി, വീട്ടിലൊക്കെ മുങ്ങി നല്ല വീട്ടിൽ വെള്ളം കയറി എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കൊക്കെ ക്യാമ്പ് തുടങ്ങി അവിടെയൊക്കെ പോയെന്നൊക്കെയാണ് അറിഞ്ഞത്. നമുക്ക് കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. നമുക്ക് പുറത്തോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ടൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ആ കാറ് കിടക്കുന്നില്ല. അതിൻ്റെ കുറച്ചുകൂടെ അപ്പുറത്ത് പോകുന്നിടത്താണ് കല്ലുവരം എന്ന് പറയുന്നത്. അവിടെ NSK സ്കൂളുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇൻ്റർനാഷണൽ സ്കൂളാണ്. അപ്പോൾ അവിടെയൊക്കെ കാണിച്ചു തരാം. അതിൻ്റെ അപ്പുറം കടന്ന് കഴിയുമ്പോൾ വായനശാല എന്ന് പറയും. അവിടെയാണ് മെയിൻ റോഡ്, അവിടെയാണ് ബസ്സൊക്കെ കയറുന്നത്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും ഇപ്പോൾ വെള്ളം കയറിയുകൊണ്ട് നമുക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല. ഒരു അത്യാവശ്യ കാര്യം വന്നാൽ പോലും നമുക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ വേറെ എവിടെയോ വഴിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒരുപാട് കറങ്ങി ചുറ്റി കറങ്ങി പോകേണ്ട ഒരു ചെറിയ വഴിയാണ്. അത് ഒരുപാടൊക്കെ പോകണം, ഒത്തിരി പോകണം. അപ്പം അല്ലാതെ നമ്മുടെ ഈ മെയിൻ വഴിയിലൊന്നും നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ആൾക്കാരൊക്കെ വണ്ടി പോകാനായിട്ട് നോക്കുന്നു. ആൾക്കാരൊക്കെ കണ്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് 3-4-5 പേരൊക്കെ അവിടെ ഉണ്ട്. രണ്ട് വണ്ടികളൊക്കെ ആണെങ്കിൽ പോകാനായിട്ട് തന്നെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ വെള്ളം കയറിയ സാഹചര്യത്തിലായതുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
അപ്പോൾ പിന്നെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ കല്ല് വരമ്പിലെ റോഡ്. അപ്പോൾ ഇവിടെയും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്കൂട്ടർ അപ്പുറത്ത് പോകാനാണ്. അപ്പോൾ ഇങ്ങനെ പോകാൻ പറ്റത്തില്ല, ഒരു കാറോ ടെമ്പോയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റൂ, കാരണം നമുക്ക് വഴി കറക്റ്റ് തിട്ടാവത്തില്ല. അതുകൊണ്ടാണ് ഇവിടെ ഒരു കാറ് കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആ കാറിൻ്റെ പുറകേ ഈ സ്കൂട്ടർ പോകാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോയി കഴിയുമ്പോൾ അതിൻ്റെ പുറകെ അങ്ങ് പോകാം. കാറാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പക്ഷേ അതേസമയം നമ്മൾ സ്കൂട്ടറാണെങ്കിൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. അങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയാണെങ്കിൽ നാളെ രാവിലെ നമുക്ക് അറിയത്തില്ല അത്ര വെള്ളം കയറുമോ ഇല്ലയോ, രാത്രി മഴയുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇതുപോലെ അവസ്ഥയൊക്കെ എല്ലാവർക്കും കാണുമെന്നറിയാം. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അതിൻ്റെ അപ്പുറത്ത് അതാണ് NSK സ്കൂള്. അപ്പം ഇതാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചത്. അപ്പോൾ ഇതുപോലെ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എത്ര ദിവസം കാണും എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം നമ്മൾക്ക് ഇനിയും തിരിച്ചു പോകാം. അപ്പോൾ ആൾക്കാരൊക്കെ ദൂരെ നിന്നൊക്കെ അപ്പുറത്ത് സൈഡിൽ നിന്നൊക്കെ കാണാൻ വരുന്നുണ്ട്. അപ്പം നമുക്കിനിയും തിരിച്ച് വീട്ടിലേക്ക് പോകാം. അപ്പം ഞാനങ്ങനെ തിരിച്ചു വന്നു. അപ്പോൾ ഇതായിരുന്നു ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ച വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരെ അറിയിട്ട് അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ. അപ്പം അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് ടാറ്റാ.